മുറ്റം തൂക്കാനും വീട്ടിനകം അടിച്ചു വരാനും പാത്രം കഴുകാനൊന്നും അല്ല എന്റെ മോൻ നിന്നെ കല്യാണം കഴിച്ചത്. അവന്റെ ഭാര്യയായി പിന്നെ എന്റെ മരുമകളായും രാജകുമാരിയെ പോലെ ഈ വീട്ടിൽ വാഴാൻ വേണ്ടിയാ. മനസ്സിലായോ? ഈ പണിയൊക്കെ നന്നായി ചെയ്യാൻ വേണ്ടി ഞാനൊരു സർവന്റിനെ വെച്ചിട്ടുണ്ട്. അവൾ ഇതൊക്കെ ചെയ്തോളും. മോൾ ഇതൊന്നും ചെയ്യരുത് കേട്ടോ. അമ്മയ്ക്ക് ഇതൊക്കെ കാണുമ്പോ സങ്കടോ. ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മയല്ലേ നീ? നിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ കരയാനോ തോന്നുന്നത്? എല്ലാം സഹിക്കാനുള്ള കരുത്ത് ദൈവം എന്റെ മോൾക്ക് തരുന്നുണ്ടല്ലോ. ദൈവത്തിന് നന്ദി. അമ്മേ, കൊതുകിനെ ഞെരിച്ച് കൊല്ലാനുള്ള ദേഷ്യം പോലെ എനിക്ക് നിന്നോട് ദേഷ്യം. വരട്ടെ, ശരിയാക്കി തരാ ഞാൻ. അന്ന് ഇലക്ഷന് നിൽക്കാനേ അമ്മ സമ്മതിച്ചത് തന്നെ മോളുടെ മനപ്രയാസം മാറിക്കോട്ടെ എന്ന് കരുതിയാ. എന്റെ മോള് സന്തോഷായിട്ടിരിക്കണം കേട്ടോ. പണ്ടെന്തെങ്കിലും വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് ഇരട്ടിയായിട്ട് ഇപ്പൊ സ്നേഹം തരുന്നില്ലേ? അതാണ് എന്റെ അമ്മ. നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? സന്തോഷിക്കല്ലേ വേണ്ടേ? ആ സന്തോഷം കൊണ്ട് തന്നെ ഹരിഷ് ഞാൻ കരയുന്നത്. എനിക്ക് സന്തോഷായി ശ്രീ. എന്റെ അമ്മ നിന്നോട് എത്ര സ്നേഹമായിട്ടാ പെരുമാറുന്നേ. അതിന്റെ സന്തോഷം എനിക്കില്ലേ? ഇവിടെ എത്ര സന്തോഷം ഉണ്ടെങ്കിലും ഞാൻ നിങ്ങൾ ആരും അറിയാതെ ഉള്ളിൽ കരയോ ഹരിഷ്. കരയല്ലേ ശ്രീ. സ്വന്തം കുഞ്ഞിനെ ജീവനോടെ പ്രസവിക്കാൻ കഴിയാതെ പോയ ഒരു ഭാഗ്യഹീനയായ അമ്മയല്ലേ ഹരിഷ ഞാൻ. ഓർക്കുമ്പോ എനിക്ക് എന്ത് സങ്കടമുണ്ടെന്ന് അറിയോ ഹരിഷ. സത്യത്തിൽ ഞാൻ എന്തൊരു വെട്ടിയായിരുന്നു. എന്റെ അച്ഛനും എന്റെ അമ്മയും എന്റെ കൂടപ്പിറപ്പുകളും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് തെറ്റിദ്ധരിച്ച ഒരു മണ്ടിയല്ലേ ഹരിഷ ഞാൻ. ശ്രീ, ഓർക്കുമ്പോ ഞാനിപ്പോഴും നടുങ്ങുവാണ്. എന്നെ പെറ്റ് വളർത്തിയ എന്റെ അമ്മ തന്നെ എന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു. ഓർക്കത്തില് ഞാൻ എന്റെ പൊന്നു കുഞ്ഞിനെ സ്വപ്നം കണ്ട് ഉണരാ ഹരിഷ്. അവന്റെ അമ്മയെന്ന നിലവിളിയാ എന്റെ ചെവികളിൽ മുഴങ്ങുന്നത്. കരയാതെ ശ്രീ. മനസ്സമാധാനം കിട്ടാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ശ്രീ, കരയല്ലേ. എന്റെ ഉള്ളിലും ഒരമ്മയുണ്ടെന്നുള്ള സത്യം അവർ ഓർത്തില്ലല്ലോ ഹരിഷ്. പോട്ടെ ഹരിഷ്. ഋതു, ഇത് തന്നെയെന്നാ തോന്നേ. വാ.
ചെറിയ ചെറിയ തീപ്പൊരി ഇട്ടിട്ട് വേണം അത് വലിയൊരു കനലാക്കി എവളെ അതിലിട്ട് പൊരിച്ചെടുക്കാൻ. ആ ഇലക്ഷന് തോറ്റതിന് ശേഷം ശ്രീക്ക് എന്തോ വല്ലാത്തൊരു മാറ്റം. അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാവും. ഓ, അന്നേരം ഒരു വിഷമമുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അതൊന്നുമല്ല, നീ ഒരു ഭാഗ്യമില്ലാത്തവളാ. യവനെ കല്യാണം കഴിച്ച് നീ സ്വന്തം വീട്ടിന് പോന്നതിന് ശേഷം അവർക്കങ്ങ് നല്ല കാലം. ഈ വീടിന് നിങ്ങൾക്കും കഷ്ടകാലം. അങ്ങനെയൊന്നുമില്ല. ഓ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളേ.